ഹലോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ്, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ട് വീട്ടിൽ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു ഫുഡ് ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ മലബാറൻ വിഭവമായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വെൽക്കം ടു കഫേ സുലൈമാൻ. നമ്മളെ കോഴിക്കോട് ഇന്നാട്ടിൽ വന്നവർക്കും ഈടുന്ന് പോയ ആൾക്കാർക്കും എല്ലാം കോഴിക്കോടിനെ പറ്റി ഒരുപാട് പറയാനുണ്ടാവും. ഈടുത്തെ മൊഞ്ചത്തികളെ പറ്റി, ഭക്ഷണത്തിനെ പറ്റി, പാട്ടിനെ പറ്റി, പിന്നെ ഈടുത്തെ ബീച്ചിനെ പറ്റി. വിഷമം വന്നാലും സന്തോഷം വന്നാലും ഈ ബീച്ചിൽ കുറച്ചു നേരം കുത്തിയിരുന്നു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സുഖ. നമ്മളിപ്പോൾ ഒരു 300-350 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഒരു കോഴിക്കോടൻ വിഭവം ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോൾ ചിക്കൻ എടുത്തു. ചിക്കനെ ജസ്റ്റ് ആദ്യം ഒന്ന് വേവിക്കുകയാണ്. വേവിക്കുന്നതിന് ഒരു തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച്, പിന്നെ ഇതും കൂടെ ചതച്ച് ഇതിട്ട് വേവും. അപ്പോൾ ഇതിൻ്റെ കൂടെ സ്വല്പം പച്ചമുളക് ചതച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരപ്പ് അതിലോട്ടൊന്ന് ഇട്ട് ഒന്ന് പിടിപ്പിക്കുക. കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് എണ്ണ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. സ്വല്പം ഒരു കടുവ്, അത് ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ കടുവ് കൊടുക്കും, ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഇറച്ചി അതിനോട്ട് ഇട്ട് കൊടുക്കും. വേദനയിടയിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി. പച്ചമുളക് ഇട്ടതുകൊണ്ട് മുളക് പൊടി എരിവ് ഉള്ളതുകൊണ്ട് 3/4 ടീസ്പൂണാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് ഈ മസാലയൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിനിട്ട്, ഇത് ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടെ ഇതിൽ ഇടണം. കുറച്ച് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിക്കുന്നത്. ശരി, വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ ഒരു ഗ്രേവി കിട്ടും. ഗ്രേവി നമുക്ക് വേണ്ട, നമുക്ക് ഇത് വെന്ത മതി. കുക്കറിൽ ഇറച്ചി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിൽ പ്രധാനപ്പെട്ട 2 സവാള വേണം, പിന്നെ ഒരു തക്കാളി, 4 പീസ് ചെറിയ ഉള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് ഇഞ്ചിയും ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. അതിനോടൊപ്പം പിന്നെ എണ്ണ താളിക്കുന്ന സമയത്ത് കറിവേപ്പില ഇടുന്നത് നന്നായിരിക്കും. നമ്മൾ നേരത്തെ ഉള്ള സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഒരു ചെറിയ ഗ്രൈൻഡറിലിട്ട് പതുക്കെ 1-2 പ്രാവശ്യമായിട്ട് അടിച്ച് ചെറിയ പീസസ് ആയിട്ട് എടുക്കുക. നമ്മളിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അപ്പോൾ ഗോതമ്പ് പൊടി 2 കപ്പ് എടുക്കും, മൈദ 1 കപ്പ്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ക്രിസ്പി കിട്ടാൻ വേണ്ടി ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ അരിപ്പൊടിയാണ്. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച് മാവ് എടുക്കാം, മിക്സ് ചെയ്ത്. ഇപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിന് ഇതിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. നല്ലതുപോലെ എല്ലാം ഒന്ന്. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഒന്ന് ചെറിയതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കട്ട പിടിക്കാത്ത രീതിയിൽ സ്വൽപ്പച്ച ഒഴിച്ച്. ചൂടാണ്, ചപ്പാത്തിയുടെ ഇത് കുഴക്കുന്ന കണക്ക് നമ്മൾ കുഴക്കണം, നല്ല ശ്രദ്ധിച്ച്. ചെറിയ ചൂട് വെള്ളം ഒഴിച്ചാൽ മതിയായാലും, ഇത് ചൂടോടെ ഒഴിച്ചത് കൊണ്ടാണ് പാട്. ചെറുതായിട്ടൊന്ന് ചൂട് മാറിയതിന് ശേഷം ഒന്ന് കുഴച്ച് കൊടുക്കാം. ചപ്പാത്തിയുടെ ഡോ എടുക്കുന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കാം. ഡോ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ അരമണിക്കൂറത്തേക്ക് നമ്മളിപ്പോൾ ഡോയിൽ സ്വല്പം എണ്ണ ഒന്ന് വയറ്റിയിട്ട് നമ്മൾ ചിക്കൻ അതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇത് വെച്ചേക്കാണ്. ചെറിയൊരു ഈർപ്പമുള്ള ഒരു തുണിയോ പിന്നെ അതിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് ഡ്രൈ ആവത്തില്ല. അപ്പോൾ നമ്മൾ മസാല ശരിയാക്കിയിട്ട് റൊട്ടിയാക്കുന്നതിനിടയിൽ നമുക്ക് ഇതിനെ എടുക്കാം. നമ്മൾ കുക്കർ എങ്ങനെയാണോ നോക്കുകയാണ്, ഇറച്ചി വെന്തോ എന്നുള്ളത് നോക്കാൻ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഇതിൽ നമുക്ക് വേണ്ട രീതിയിൽ തന്നെ ആയിട്ട് ഇതിനെ നമുക്ക് ഇപ്പോഴേ തന്നെ ചെറിയ പീസാക്കണം. എല്ല് മാറ്റിയിട്ട് പീസാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ ഇറച്ചി നമുക്കിപ്പോൾ കുക്കറിൽ നിന്ന് വെള്ളം ഇതാക്കി എന്നിട്ടിട്ടുണ്ട്. ഇത് ചൂടുണ്ടാവും. നമ്മൾ ഇങ്ങനെ ചെറിയ പീസാക്കി എടുക്കണം. ഇങ്ങനെ ആക്കിയെടുക്കണം. ചെറിയ ചൂടുണ്ടാവും.
ചൂടോടെ ചെയ്യുമ്പം ഇത് ഇളവി പെട്ടെന്ന് വരും. ഇതിനെ ഇങ്ങനെ ആക്കി എടുക്കണം. എന്നിട്ട് എടുത്തിട്ട് നമുക്ക് കാണിക്കാം. മാനേജ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ചെറിയ സ്പൂൺ എടുത്തിട്ട് നമ്മളിങ്ങനെ നോക്കണം. എന്നിട്ട് എല്ലാത്ത ഇറച്ചി ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും നമ്മൾ എല്ല് കൊണ്ടുവന്ന് നമ്മൾ കൈ കൊണ്ടുവന്ന് ഇത് ഉടച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നോക്കണം. അപ്പോൾ ഇതിൽ എല്ലൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത്. അപ്പോൾ നമ്മുടെ ചിക്കന് ഇപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കൈ കൊണ്ടാണ് ക്രഷ് ചെയ്തിരിക്കുന്നത്. മെഷീന് വെച്ചും ചിലവർ ചെയ്യും. നമ്മുടെ മിക്സർ ഗ്രൈൻഡർ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഏതാണ്ട് ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയതുകൊണ്ട് നമുക്ക് ഇത് മതിയാവും. ഇതിന് ഇനി മസാല പ്രിപ്പറേഷൻ ചെയ്തിട്ട് അടുത്ത പ്രോസസ്സിലോട്ട് പോകും. താവ ചൂടാക്കാൻ വേണ്ടി വെച്ചു. സ്വല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് കടുക് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലിനിപ്പോൾ സവാള അരിഞ്ഞ് വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ശകലം ഒന്ന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി നമ്മൾ ക്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്രഷ് ചെയ്തത് നമ്മളിപ്പോൾ ഇടാൻ പോകും. അപ്പം ഇഞ്ചി ഒക്കെ ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ അതിന് ശേഷം നമ്മൾ മസാലയൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം നമുക്ക് ഏതാണ്ട് വരുന്നത് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ പച്ചമുളക് ഇപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ അതിന് പകരം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് എരി ഉണ്ടായെങ്കിൽ ടേസ്റ്റ് വെക്കും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണ് ഇറച്ചി മസാല. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കണം. എന്നിട്ട് നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നതിന് ഈ മസാല ഒന്ന് വറുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഇപ്പം നല്ല മണമൊക്കെ വരും. മസാല തക്കാളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് കാര്യങ്ങളെല്ലാം പടയെന്ന് പറഞ്ഞിറങ്ങും. അവർക്ക് തക്കാളി ചെറുതായിട്ട് അരിയണം. അപ്പോൾ പെട്ടെന്ന് തക്കാളി ചെറുതായിട്ട് പേസ്റ്റ് ആവും. ഇതൊന്ന് സ്വല്പം വെള്ളം ഒഴിക്കാനേ പാടില്ല. എന്നാൽ ഒരു ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം അത് ചെയ്തിട്ട് ഇതിനൊന്ന് ശരിയായി കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു പിന്നെ മല്ലിയില ഇടുന്നതാണ് നല്ലത്. പക്ഷേ നമുക്ക് മല്ലിയില ഇപ്പോൾ നമുക്ക് കിട്ടാൻ ഇല്ലാത്തത് കാരണം എൻ്റെ ഗാർഡനിൽ നിന്ന് എടുത്ത പുതിന ഇലയാണ് ഇടുന്നത്. ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. സ്വല്പം ഒന്ന് വെള്ളം വീട്ടി ഒന്ന് വേവിച്ച് ഇതിനെ ഒന്ന് സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇറച്ചി ആഡ് ചെയ്യാം. നമ്മൾ നേരെ ക്രഷ് ചെയ്യുന്നത് നമുക്ക് ഇതിലോട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇറച്ചി ഇട്ടിട്ടുണ്ട്. നമ്മളതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനിടയിൽ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അത് വേണമെങ്കിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിന് ഇനി വെള്ളം ഒന്നും ആവശ്യമില്ല. അപ്പം ഇത് മിക്സർ ഈ രീതിയിൽ എടുക്കണം. തീ അതനുസരിച്ച് കുറച്ച് വെച്ച് കൊടുക്കണം. അടച്ച് വെച്ചിട്ട് വേവിക്കണം സ്വല്പം. വെച്ച് കൊടുക്കുന്നത് വേവാൻ. അതിൽ നമ്മൾ ചെറുതായ ഒരു ഫൈനൽ ഒരു ടച്ചപ്പിന് വേണ്ടി മല്ലിയില ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ മല്ലിയില ഇല്ല, മല്ലിച്ചപ്പില്ല. അപ്പോൾ നമ്മൾ വീണ്ടും സ്വല്പം ഫ്ലേവർ കിട്ടാൻ വേണ്ടി പുതിന ഇല ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ കൈ കൊണ്ട്. പുതിന ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഫില്ലിങ് ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാവ്
കുഴച്ച് വെച്ച എന്തിനാണെന്ന് നോക്കാം. അപ്പോൾ അത് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതിനിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറക്കുകയാണ്, അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ നിന്ന് ഇതിൻ്റെ ഫില്ലിങ്സിനെ മാറ്റി ഇതിൻ്റെ ബാക്കി പരിപാടി കണ്ടിട്ട് ചെറിയ ബോൾസായിട്ട് നമ്മൾ ചപ്പാത്തി മാവ് ഒട്ടി, അപ്പോൾ ഇത്തിരി പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെറിയ ബോൾസായിട്ട് ചുരുട്ടി വെച്ചിട്ട് നമുക്ക് പരത്തണം, ചപ്പാത്തി പരത്തും. നമ്മൾ ഇതിൻ്റെ മാവ് ചപ്പാത്തിക്ക് പരത്തി കണക്ക് പരത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നെ നമുക്ക് വീട്ടിലുള്ള ഒരു റൗണ്ട് ഷേപ്പ് ഉള്ളത് എടുത്തിട്ട് ഈ കട്ടറോ മറ്റോ നമ്മൾ എന്തെങ്കിലും പാത്രത്തിൻ്റെ മൂടിയോ കട്ട് ചെയ്യാൻ പറ്റുന്ന ഷാർപ്പ് എഡ്ജോ ഉള്ളത് വെച്ച് കട്ട് ചെയ്താൽ നല്ല നൈസായിട്ട് ഇത് കിട്ടും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത്, ഇപ്പോൾ വലിയ ചപ്പാത്തി ആണെങ്കിൽ 3 എണ്ണം കിട്ടും, ചെറുതായിട്ട് പരത്തിയാൽ 1 എണ്ണം സിംഗിളായിട്ട് എടുക്കാം. അപ്പോൾ അതിനെ നമ്മൾ പരത്തി ഒരു ഇതിൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ ഇത് എടുത്തിട്ട് ഈ ഫില്ലിങ് നമ്മൾ കുറച്ച് എടുക്കണം, സ്വല്പം എടുത്താൽ മതി. എടുത്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്യുക. ഇതിനെ ക്ലോസ് ചെയ്യുക, ഈക്വലായിട്ട് ഇങ്ങനെ വെച്ച് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അറ്റത്തുനിന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോന്ന് ശരിയായി ഒന്ന് വാക്ക് വരുമ്പോൾ ശരിയായി വരും. ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഞൊറിഞ്ഞു കൊടുക്കുക. അത് നമുക്ക് ഇങ്ങനെ കിട്ടും. അതിനെ നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം പൊരിക്കാൻ വേണ്ടി എടുക്കുക. അപ്പം അതൊക്കെ ചെയ്യണം. മാവ് സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് മുറിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അത് നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ കുറച്ച് ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നതിന് പൊരിക്കുകയാണ്, വറുത്തെടുക്കുകയാണ്. അതിന് ഫില്ല് ചെയ്തത് പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഴിയട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കോഴിയട നമ്മൾ ഇപ്പോൾ സെർവ് ചെയ്യുകയാണ്. ഫാസ്റ്റിംഗ് ഉള്ളവർ ക്ഷമിക്കുക. അപ്പോൾ ഇത് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കോഴി അട നമ്മുടെ മലബാറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്നെ കൂടുതലും കോഴിക്കോട് ഞാൻ ഉള്ള സമയത്ത് കോഴിക്കോടിനെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള പലതരം സ്നാക്കുകളിൽ ഒരു ഏറ്റവും കൂടുതൽ ഇതാണ്. ഞാൻ എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ കോഴിക്കോടിൻ്റെ മലബാറിൻ്റെ ഒരു പ്രത്യേകം കോഴിയട. ഇത് നമുക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല മൊരിഞ്ഞെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു തംസപ്പ് തരിക.
നിങ്ങൾ മറ്റുള്ളവർ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ സലാം, ബൈ ബൈ, സി യു ദെൻ. താങ്ക് യു. നമ്മളെ കഥ ഈ ബീച്ചിൽ പണ്ട് ചെത്തി നടന്ന കുറച്ച് പിള്ളേരെ പറ്റി. പ്ലീസ് നോട്ട്, പണ്ട് ചെത്തി നടന്ന